നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനൊരു അവസരങ്ങളാണ് എല്ലാവരും സംഭാവന പാലിക്കുന്നത്. ഹലോ ഗായ്സ്, JD വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് തന്നെയുള്ള JDT കോളേജിലുള്ള കുട്ടികൾ ചേർന്നിട്ട് ഇവിടെ ഒരു ചെറിയ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന സംഘടന 555 The Rainfest എന്ന് പറയുന്ന ഒരു പേരിൽ ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാം എന്താണ്, ഇവിടെയുള്ള വിശേഷങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോ കണ്ടിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഉപകാരങ്ങൾ, അതുപോലെ തന്നെ ഇവർക്ക് വീൽ ചെയറുകളൊക്കെ ഇവർ നൽകിയിട്ടുണ്ട് അതിന് മുന്നേ. ഇപ്പം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ലക്ഷം അല്ലേ, 30 ലക്ഷം മുടക്കിയിട്ട് ഒരു വാഹനം എന്ന് വെച്ചാൽ ഒരു വാന് ഇവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, നമ്മൾ കൂടുതലായിട്ട് യാത്ര ചെയ്യും, ഓരോ സ്ഥലങ്ങൾ പോയി കാണും, അതുപോലെ ഫുഡ് കഴിക്കാൻ പോകും. അതുപോലെയൊക്കെ ഇങ്ങനെയുള്ള രോഗികൾക്കും താല്പര്യം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഒരു വാഹനം റെഡിയാക്കാൻ പോവാണ്, കസ്റ്റമൈസ് ചെയ്തിട്ട് ഇറക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഇവിടെയുള്ള മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കയറി വരുന്ന ഒരു ഏരിയയിലാണുള്ളത്. ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് എന്താ പറയുക കാണാനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ട്രീ സെറ്റ് ചെയ്ത് നമുക്ക് കണ്ടാൽ തന്നെ പറ്റും. കുറേ ബോട്ടിൽസ്, അതുപോലെ തന്നെ റിബൺസ്, പേപ്പേഴ്സ്, ചില്ലുകൾ, അങ്ങനെയുള്ളതൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇനിയും നല്ല കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ആ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പം നമ്മളിവിടെ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇരുന്നതായിരുന്നു. അപ്പോൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവമൊക്കെ ശരിക്കും രാത്രിയിൽ കാണാൻ ഒന്നുകൂടി ഭംഗിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതേ ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ഇനി രാത്രിയുള്ള കുറേ നല്ല നല്ല കാഴ്ചകളുണ്ട്, അതും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫുഡിൻ്റെ സെക്ഷൻ വേറെ ഉണ്ട്, അതുപോലെ എന്താ പറയുക ഡ്രസ് കളക്ഷൻ ഉണ്ട്, അതുപോലെ ബ്യൂട്ടി സെക്ഷൻ വേറെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ ഏരിയയിൽ എന്താണ് ലഭ്യമായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവർ ഇതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം ഒരു പ്ലക്കാർഡ് രൂപത്തിൽ ഇവർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടെയാണ് ഏകദേശം ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ നേരെ അങ്ങോട്ട് നോക്കിയാലാണ് ആ ഒരു ഭാഗത്താണ് മെയിൻ സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തും ചെറിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാഴ്ചകളിലേക്കും നമുക്ക് കടക്കാം. അപ്പോൾ നേരെ നമുക്ക് എന്താ പറയുക ഇതിൻ്റെ മെയിൻ സംഭവങ്ങളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിൻ്റെ ലാസ്റ്റ് ഡേ ആണെന്ന്, 4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഡേയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് ഇൻസ്റ്റാ ഫെയിം ആയിട്ടുള്ള ഹനാൻ ഷാ വരുന്നുണ്ട്. അപ്പോൾ ആളുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും All my friends are toxic, all ambitionless, so rude and all. നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. ആ ഒരു കാര്യം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് എല്ലാ സംഭവങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ സ്റ്റേജിലാണുള്ളത്. നല്ല സൗണ്ടിലാണ് അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും സൗണ്ടിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നിട്ട് ആകെ നാറും. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഞാൻ ഇത്രയും സൗണ്ടിൽ പറയുന്നത്. അപ്പോൾ മെയിൻ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഏകദേശം എല്ലാ കലാകാരന്മാരും എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാട്ടോ ഗൈസ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനൊരു അവസരങ്ങളാണ് എല്ലാവരും സംഭാവന പാലിക്കുന്നത്.